ഹലോ, നമസ്കാരം. ഞാനേ പിച്ചാത്തിയൊക്കെയായിട്ട് നിൽക്കുക. എന്തിനാണെന്നറിയാം? ഇന്ന് നമ്മളൊരു അടിപൊളിയൊരു ബജി ഉണ്ടാക്കാൻ വേണ്ടി പോവാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള, എനിക്കും ഏറ്റവും അധികം ഇഷ്ടമുള്ള, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള, ഇനി എന്ത് പറയാനല്ലേ, അങ്ങനെ ഒരു അടിപൊളിയൊരു ബജിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നു. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നൊന്നുമില്ല, നമ്മുടെ കോളിഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ കോളിഫ്ലവർ, കണ്ട അടിപൊളി ഒരു കോളിഫ്ലവർ ആട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 1.5 കിലോയോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചാണ് നമ്മുടെ ബജി റെഡിയാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കോളിഫ്ലവർ കട്ട് ചെയ്യാൻ വെള്ളവും നമ്മൾ മുറിച്ച് കൊടുക്കാറുണ്ട്. ഇതുണ്ടോ, പൂ പോയിരിക്കുന്നു. നമ്മുടെ കോളിഫ്ലവർ ജർദ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലായിട്ട് കട്ട് ചെയ്ത്, നമ്മുടെ ഇഷ്ടമാണ് ഇങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളതില്ലേ. പിന്നെ തീരെ ചെറുതാക്കുന്നവർ കാണും, പക്ഷേ തീരെ ചെറുതാക്കി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പൊടിഞ്ഞങ്ങ് പോകും. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലൊക്കെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ചട്ടി കോളിഫ്ലവർ ഉണ്ട് കേട്ടോ. ഇനി നമ്മുടെ ബാക്കി വന്ന് ഈ വേസ്റ്റൊക്കെ ഇല്ലേ, ഞാൻ എന്ത് ചെയ്തെന്നറിയാം. അതെ, ഇവിടെ ഇവിടേക്ക് കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെടിക്കൊക്കെ ഒരു വളവുമാകും. അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണൂടി ഇട്ട് കൊടുത്താൽ മതി. കോഴിയൊക്കെ ആണെങ്കിൽ ഇത് ചകഞ്ഞുകൊണ്ട് പോട്ടോ. ആ കോഴി വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണൂടെ അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനും ഒരു തണുപ്പാകും. ദാ ഇത് ഞങ്ങളുടെ ആത്തച്ചക്കയാണ് കേട്ടോ. ആത്ത ഇതൊന്നുണ്ടാകട്ടെ. ഇതൊരു വളവായി തീരട്ടെ കേട്ടോ. ഇനി കോളിഫ്ലവർ നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്ന സമയം കൊണ്ട് ഞാൻ നമ്മുടെ ഗ്യാസിൽ കുറച്ച് വെള്ളം റെഡിയാക്കാൻ വേണ്ടി, തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ കോളിഫ്ലവർ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അതിൻ്റെ പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടിയും, ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടോ. നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നത് കോളിഫ്ലവർ അല്ലേ, ഇതിനകത്ത് എന്തെങ്കിലും പുഴുവോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണത്തില്ലല്ലോ, അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് അതിലെന്തെങ്കിലും പുഴുവുണ്ടെങ്കിൽ പോകട്ടെ എന്നോർത്ത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നല്ല ഫ്രഷായിട്ടുള്ള ഇത് നല്ല ഫ്രഷ് കോളിഫ്ലവർ ആണ് കേട്ടോ. ഇങ്ങനത്തേത് നോക്കി വേണം നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി കേട്ടോ. ഇതിന് അത്രയും പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല കോളിഫ്ലവർ നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇതിലേക്ക് ഇച്ചിരി മഞ്ഞളോട് ഇട്ട് കൊടുക്കട്ടെ. ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി കുറച്ചിട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കോളിഫ്ലവർ ഉണ്ടാക്കി വരുമ്പോൾ. അപ്പം വെള്ളം നല്ലതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്, നല്ല തിളച്ച് തന്നെ വരട്ടെ. ഇനി നമ്മുടെ കോളിഫ്ലവർ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാമെന്ന് ഓർത്തിട്ടുണ്ട്. കോളിഫ്ലവർ ഇട്ട് കൊടുത്തു, ഇളക്കി കൊടുത്തു. ഒരു മിനിറ്റ്, ഒരു 5 മിനിറ്റ് പോലും വേണ്ട. നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ചെടുക്കാന്ന് വെച്ചാൽ ഇതിനകത്ത് എല്ലാ വിഷാംശങ്ങളും നഷ്ടപ്പെട്ട് പോട്ടെ എന്ന് ഓർത്തിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പുഴുവൊക്കെ ഒന്ന് ചത്തു പോകുന്നെങ്കിൽ ചത്തു പൊക്കോട്ടെ എന്ന് ഓർത്ത്. പിന്നെ ഇത്തിരി വെന്തും കൂടി ഇരിക്കുവാണെങ്കിൽ നമ്മൾ ബജി ഉണ്ടാക്കി വരുമ്പോൾ ആകമൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഒരുപാട് സമയം എണ്ണയിലിട്ട് മൂപ്പിക്കണ്ട, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഇതൊന്ന് റെഡിയായി വരട്ടെ. കോളിഫ്ലവർ ഏകദേശം ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് അതിൻ്റെ വെള്ളം മാറാൻ വേണ്ടിയിട്ട് വെക്കുക. ഇത്രയും വെന്താൽ മതിയേ. ഇനി കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ അത് വെന്ത് പോകും, ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
നമുക്ക് ഈ ഒരു രൂപത്തിലാണ് നമ്മുടെ കോളിഫ്ലവർ കിട്ടേണ്ടത് കേട്ടോ. ഒത്തിരി വേവിച്ചെടുക്കാൻ പാടില്ലേ, ഈ ഒരു രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടണം. ഒത്തിരി വെന്തു പോയി കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ ചൂട് നാറിയിട്ട് ബാക്കിയുള്ള മസാല പുരട്ടിയേക്കാം. നമ്മുടെ കോളിഫ്ലവർ എല്ലാം ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് റെഡിയാക്കി നമ്മളോട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ മസാലയുടെ കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി പോവാം. അതിനുവേണ്ടി നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ചരുവ് ആട്ടം എടുത്തിരിക്കുന്നത്, അതിലേക്കാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ ആവശ്യത്തിലുള്ള മുളക് പൊടി, ഇതൊരു 4 ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ ആട്ടം എടുത്തിരിക്കുന്നത്. അപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഒരു 1.5 സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണ്ടത് ഗരം മസാലയാട്ടോ, അത് ഒരു ഏകദേശം ഒരു 2 സ്പൂണോളം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും നമ്മൾ മാറ്റിവെച്ചു. ഇനി നമുക്ക് വേണ്ടതാണ് അരിപ്പൊടിയാട്ടോ. നമുക്കൊരു ക്രിസ്പിനെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഒരു ക്രിസ്പി ആയിട്ട് കടിക്കുമ്പോൾ കറി മുറാതിരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ആട്ടോ നമ്മൾ അരിപ്പൊടി ഒരു 2 തവി കാണിച്ചു കേട്ടോ. ഈ ഒരു തവിക്ക് 2 തവിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ അതായത് അരിപ്പൊടി കൂടാതെ മൈദ, ഈ ഒരു തവിക്ക് 2 തവി മൈദ, കൂട്ടത്തിൽ 2-3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, കോൺഫ്ലവറൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം അരിപ്പൊടിയോ മൈദ ഏതെങ്കിലും ഒന്ന് എടുത്താലും മതി, പക്ഷേ ഇച്ചിരി കൂടെ ഒരു ടേസ്റ്റ് ഇത് മൂന്നൂടെ ചേരുമ്പോഴായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഞാൻ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതെല്ലാം ചേർക്കാറുണ്ട്, അപ്പം നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത്രയും സംഭവങ്ങളോട് നമ്മൾ മാറ്റി വെച്ചേക്കാം. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് കേട്ടോ, അതോടെ കാണിച്ചു തരാം. അതാണ് നമ്മുടെ കടലമാവ്, കടലപ്പൊടി ഇല്ലേ, ബേസിൻ പൗഡർ കടലപ്പൊടി, അതാട്ടോ ഇത്. ഇതും നമ്മൾ ഇതിലേക്ക് ഒരു 3 തവിയോളം ചേർത്ത് കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ ചേർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതും കൂടി ചേർത്ത് കൊടുക്കും. ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കണം, പെരിഞ്ജീരപ്പൊടി, പെരിഞ്ജീരകം പൊടിച്ചതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ ബജ്ജി, നമ്മുടെ കോളിഫ്ലവർ ബജ്ജി അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്കിതൊന്ന് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് നമ്മുടെ പൊടിയെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മിക്സായിട്ട് കുറച്ച് വെള്ളം, അല്പം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി പേസ്റ്റ് ആട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും, എന്നുവെച്ചാൽ 2 പൂണ്ടെന്ന് പറയുന്നത്, 2 പൂണ്ട് വെളുത്തുള്ളിയും, 1 കഷ്ണം ഇഞ്ചി, 1 പച്ചമുളക്, ഇത്രയും കൂടി ആട്ടോ ഞാൻ ഇതിലേക്ക് അരച്ച് ചേർത്തത്. അത്രയും കൂടി ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ഇതിന് നമുക്കൊരു ടേസ്റ്റ് വരുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മിക്സിയിൽ നമ്മൾ പൊടിച്ചു വെച്ച പെരിഞ്ജീരകം പൊടിച്ചത്, അതിൻ്റെ ഒരു പ്രധാന ടേസ്റ്റ് പെരിഞ്ജീരകം പൊടിച്ചത്. ഈ 2 സ്പൂണോളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കടലമാവാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കടലമാവില്ല, കടലപ്പൊടി, അതിൻ്റെ ഒരു 3 തവി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നമ്മൾ നോക്കി മിക്സ് ചെയ്തെടുത്താണ് ആവശ്യമുള്ള ഉപ്പ് മിക്സ് ചെയ്ത് ഉണ്ടാക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം, മിക്സ് ചെയ്യാം. നമ്മൾ ആവശ്യമുള്ള വെള്ളം കുറച്ചത് ഈ ഒരു കുഴമ്പ് രൂപത്തിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഇനിയത്തെ പാചകം നമ്മൾ അകത്തേക്ക് കയറി കേട്ടോ, പാചകം അകത്താണ്. അപ്പം ഞാൻ കുറച്ച് നമ്മുടെ ഈ മാവങ്ങ് മാറ്റി വെച്ചു, ഇത്രയും അങ്ങോട്ട് മാറ്റി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്യാം, കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, എന്നാലേ ഇത് ശരിയാകത്തുള്ളൂ. ഇനി ആവശ്യത്തിനുള്ളത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി, ഇതുപോലെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ബാക്കി വരുന്നത് നമുക്ക് അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ നാളത്തേക്ക് ഉപയോഗിക്കാം, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കാം, കോളിഫ്ലവർ വീണ്ടും കഴിക്കാം. അപ്പോൾ ഇതൊന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കട്ടെ. ദാ നമ്മുടെ കോളിഫ്ലവർ ഇവിടെ മസാലയിൽ മുങ്ങി നല്ല സുന്ദരിയായിട്ടിരിപ്പുണ്ട് കേട്ടോ.
ഇങ്ങനെയാണ് നമ്മുടെ ബജിക്ക് വേണ്ടിയിട്ടുള്ള മസാല പുരട്ടേണ്ടത്. ഇത്രയും പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ബാലൻസ് വന്ന മസാല ഞാൻ കാണിക്കാട്ടെ. ഞാൻ കുറച്ച് കൂടുതൽ എടുത്തെന്ന് പറഞ്ഞില്ലേ, ഇത്രയും നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു തവണയോ രണ്ട് തവണയോ കൂടി നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ അതനുസരിച്ച് മസാല ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിനെ നന്നായിട്ട് തന്നെ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ആവശ്യമുള്ളപ്പോൾ നമ്മൾ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടി പണി എളുപ്പമാണല്ലോ. കുട്ടികൾ വരുമ്പോഴത്തേക്ക് നമുക്ക് കോളിഫ്ലവർ മാത്രം ചൂടുവെള്ളത്തിലിട്ട് റെഡിയാക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. സൺഫ്ലവർ ഓയിൽ ആയിട്ട് എടുത്തിരിക്കുന്നത് നന്നായിട്ട് തന്നെ എണ്ണ ചൂടായിട്ട് വന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഒരു ചെറിയതായിട്ട് ഒന്നിട്ടോ. ആ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് ഇത് മാറാൻ പാടില്ല. നല്ല മീഡിയം ഫ്ലെയിമിൽ തന്നെ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് പെട്ടെന്ന് പൊരിഞ്ഞെടുക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ എണ്ണ കുടിക്കും കേട്ടോ. എണ്ണ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കഴിക്കാനും ഇഷ്ടപ്പെടത്തില്ല. മതി, ഇത്രയും നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒന്ന് ഫ്രൈ ആവും. ഇടയ്ക്കൊക്കെ ഒന്ന് നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഫ്രൈ ആയി വരുന്നതേ ഉള്ളൂ, എങ്കിലും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായി തന്നെ മുരിഞ്ഞു വരുന്നുണ്ട് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട്. കുറച്ചൊന്ന് മൂത്ത് വന്നെങ്കിൽ മാത്രമേ ഇത് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കത്തുള്ളു. ഈ ഒരു രൂപത്തിലേക്ക് മാറണം. നല്ല ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ അരിപ്പൊടിയും മൈദയും എല്ലാം കൂടി മിക്സായപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഒന്ന് ആയിക്കോട്ടെ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുവാ കേട്ടോ. രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ പ്രത്യേകമായ ഒരു ടേസ്റ്റും ഒരു ഫ്ലേവറും പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്തൊരു ഫ്ലേവറാട്ടോ. ഇത് നമ്മുടെ മസാലയും എല്ലാം കൂടി പിടിച്ചു വന്നപ്പോഴത്തേക്കും നല്ലൊരു ഫ്ലേവറാണ് ഇതിന്. ഓക്കെ, ഇനി നമുക്കിത് കോരാം. സൂക്ഷിച്ച് തന്നെ നമ്മളിത് പുരി എടുക്കണം. അപ്പം ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് എന്ത് ക്രിസ്പി ആയിട്ടുണ്ടെന്നറിയോ. ഇനി ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. പച്ചമുളക് കൂടൊക്കെ ഇടുമ്പോഴത്തേക്കുമാണ് അതിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഒരു മണവും തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പച്ചമുളകും കറിവേപ്പിലും ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ കടകളിലൊക്കെ ആണെങ്കിലും പച്ചമുളക് വറുത്ത് കറിവേപ്പിലയൊക്കെ വറുത്ത് കോരി ഇടുന്നു. ചുമന്ന മുളക് ഇട്ട് കൊടുക്കും കേട്ടോ, വറുത്ത് കോരി ഇടാറുണ്ട്. ഞാനിന്ന് പച്ചമുളക് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ, നമ്മുടെ ബജി വീണ്ടും രണ്ടാമതും ഇട്ടത് റെഡി ആയിട്ടുണ്ട്. മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കോരിയെടുക്കാം. നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ബജി ഇവിടെ റെഡി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമായിട്ട്. ഇത് ഭയങ്കര ടേസ്റ്റ് എടുത്താൽ നോക്കി നന്നായിട്ട് തന്നെ മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മുരിഞ്ഞ് അടിപൊളി ടേസ്റ്റിൽ ബജി ഇവിടെ റെഡിയാണ്. ഇതാണ് കണ്ടോ, ടേസ്റ്റി അല്ലേ, അടിപൊളിയല്ലേ. ഇനിയിപ്പോൾ ഇതൊന്ന് കഴിക്കണം. കഴിക്കേണ്ട താമസമേ ഉള്ളൂ കേട്ടോ. ഇവിടെ കുറച്ച് പേര് വന്നിട്ടുണ്ട്, അവരെയും കൂടി ഇരുത്തി നമുക്ക് കൊടുക്കാം. എൻ്റെ മക്കളാണ്, അവരിത് കഴിക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാന്നുള്ള ആഗ്രഹമായിരുന്നു. ഇതാ ഇവിടെ അറ്റാക്കിംഗ് ആണ്. ഇതാ നോക്കിയേ, ഇവിടെ അറ്റാക്കിംഗ് ആട്ടോ. ഈ ചട്ടിയിലൊക്കെ കഴിക്കുന്നവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ആരോണിനെ ഇഷ്ടായാ, ഇഷ്ടപ്പെട്ടാ, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, കണ്ട കേട്ടാ, ഞാൻ പറഞ്ഞേട്ട് എല്ലാരും ട്രൈ ചെയ്ത് നോക്കണമെന്ന്. അവർക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണെന്നാ പറയുന്നത് അല്ലേ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ലൈക്കും കമന്റ്സും ഫോളോസും
സബ്സ്ക്രൈബും ചെയ്യണം, ഫോളോവേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളൊന്ന് കഴിച്ച് തീർക്കട്ടെ. അടിപൊളിയാണ്, ടേസ്റ്റിയാണ്. ഇഷ്ടപ്പെട്ടാൽ ആരോൺ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെന്താണ് കമൻസ് കൂടി ചെയ്തേക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു നല്ല വീഡിയോ കാണാൻ വരാം. എല്ലാവർക്കും ബൈ.